വളർത്തൽ ലാഭകരമാണോ എന്നത് പലരുടെയും സംശയമാണ്. എന്നാൽ അതിനുള്ള മറുപടിയാണ് ഈ വീട്ടമ്മയുടെ വിജയഗാഥ. കൃഷിയോടൊപ്പം ആട് വളർത്തലിലും വിജയം കണ്ടെത്തുകയാണ് ഈ വീട്ടമ്മ. ആടും കോഴിയും പോത്തുമെല്ലാം ഇവിടെയുണ്ട്. ഇന്ന് വാങ്ങുന്ന ആടിന് നാളെ മുടക്കുമുതലിനേക്കാൾ അധികം പണം കിട്ടുമെന്നുള്ളതാണ് ആടുവളർത്തലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആടിന് ആവശ്യക്കാർ ഏറെയാണ്. അതുകൊണ്ട് തന്നെ ആട് വളർത്തൽ ഒരിക്കലും നഷ്ടമാകുന്നില്ല. ആടിനെ കണ്ടിഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർ മോഹവിലയ്ക്ക് അതിന് വാങ്ങാറാണ് പതിവ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ പച്ചക്കറികളും സ്വന്തമായി കൃഷി ചെയ്തുണ്ടാക്കുകയാണ് ഈ വീട്ടമ്മ. കൃഷിയോടൊപ്പം മൃഗസംരക്ഷണവും നടത്തിവരുന്നുണ്ട് ഈ വീട്ടമ്മ. ആടുകളും കോഴിയും താറാവും പോത്തും ഒക്കെയായി വളരെ വിശാലമായ ഒരു കൃഷിഭൂമികയാണ് ശ്രീമതി ബിന്ദുരാജിയുടേത്. കൃഷിയിലൂടെ ദിനംപ്രതി 1500-ലേറെ രൂപയുടെ വരുമാനം ഈ വീട്ടമ്മ നേടിയെടുക്കുന്നുണ്ട്. ദിവസവും ശ്രീമതി ബിന്ദുരാജിയുടെ വീടിന് മുന്നിൽ നല്ലൊരു തിരക്കുണ്ടാവാറുണ്ട്. പച്ചക്കറിയും പഴങ്ങളും വിത്തിനങ്ങളും തൈകളും ഒക്കെയായി വാങ്ങാനെത്തുന്ന ആൾക്കാരുടെ നീണ്ട നിര. എത്തുന്നവരൊക്കെയും പൂർണ്ണ സന്തുഷ്ടരായാണ് മടങ്ങുന്നത്. പൂർണ്ണമായും ജൈവികമായിട്ടുള്ള കൃഷി രീതിയിലൂടെ കിട്ടുന്ന പച്ചക്കറികളും പഴങ്ങളും ഒക്കെ കഴിച്ച് സന്തുഷ്ടരായി വീട്ടിലേക്ക്. ഡോളിക്കോസ് അല്ലെങ്കിൽ സെമി എന്ന് പറയും, നോർത്ത് ഇന്ത്യൻ പേരാണ്. നല്ല പ്രോട്ടീൻ കണ്ടന്റാണ്. തോരനും മെഴുക്ക് വെട്ടിയൊക്കെ വെക്കാനും കൂട്ടുകറി വെക്കാനൊക്കെ നല്ലത്. ഇത് ഒരു ഇവിടെ ഉണ്ടെങ്കിൽ ശരിക്ക് ഉണ്ടായിരുന്നു. ഇപ്പൊ 50 കുറച്ചതാ. ഇപ്പൊ നമ്മൾ എത്ര നാളായി കോഴി കൃഷിയിലോട്ട് തുടങ്ങിയിട്ട്? ഒരു 3 വർഷമാകുന്നു. 3 വർഷമാകുന്നു. മുട്ടയൊക്കെ എങ്ങനെയുണ്ട് നമുക്ക് ഏകദേശം? അത്യാവശ്യം മുട്ടയുണ്ട്. ഇവിടെ ഒരു മുട്ടയുടെ നമ്മളിപ്പോ ഇവിടെ മുട്ടയുടെ വിപണനം എങ്ങനെയാണ്? നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണോ അതെ ഷോപ്പിലേക്ക് എന്തെങ്കിലും? തികയുന്നില്ല. ഇപ്പൊ ഞാൻ 50 കോഴിയെ കുറച്ച്. ഇപ്പോഴും മുട്ട തികയുന്നില്ല. ഇനി 50 കുഞ്ഞുങ്ങളെ കൂടെ ഇടണമെന്ന് വിചാരിക്കുന്നു. നേരത്തെ 100 കോഴി ഉണ്ടായിരുന്നു. മുട്ട നമ്മൾ എത്ര രൂപ ഇവിടെ വിറ്റ് പോകുന്നത്? ഇവിടെ ഇപ്പൊ 6 രൂപ. 6.5. ഇവരുടെ പ്രധാന ആഹാരം എന്തൊക്കെയാ? ഇവർക്ക് നമ്മള് കോഴിത്തീറ്റ കൊടുക്കുന്നതിന്റെ കൂടാതെ അസോള, വാഴക്കൂമ്പ്, വാഴയില, പച്ചിലകള്, പച്ചപ്പുല്ല്. അപ്പൊ നമ്മൾ ഈ കോഴിത്തീറ്റ മാറ്റിയിട്ട് ബാക്കിയുള്ള ആഹാരം കൊടുക്കുന്ന സമയത്ത് കോഴികളിൽ എന്തെങ്കിലും മുട്ട കുറവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അത് സീസൺ അനുസരിച്ച് ചിലപ്പോൾ മുട്ടയ്ക്ക് മാറ്റങ്ങൾ വരാറുണ്ട്. ആകാശവെള്ളരി ഇവിടുത്തെ ഒരു പ്രധാന കൃഷിയിനമാണ്. 200 വർഷത്തെ ആയുസ്സുണ്ട് ആകാശവെള്ളരിക്ക്. പച്ചക്കറിയായും ഔഷധ സസ്യമായും ആകാശവെള്ളരിയെ ഒരേപോലെ ഉപയോഗിച്ചു വരുന്നു. ഒരിക്കൽ വേരുറച്ചാൽ തലമുറകളോളം നിലനിന്ന് വിളവ് തരുന്ന ഒരു അപൂർവ സസ്യമാണ് ആകാശവെള്ളരി. ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാൻ ഉത്തമമായ ഈ സസ്യം ആദ്യകാലങ്ങളിൽ വീടുകളിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിന്റെ വിപണന സാധ്യത മനസ്സിലാക്കിയ ചില കർഷകർ വ്യാവസായിക അടിസ്ഥാനത്തിൽ ആകാശവെള്ളരി കൃഷി ചെയ്യുന്നു. ആകാശവെള്ളരി ജെയിൻ ഫാഷൻ ഫ്രൂട്ട്. ഇത് പച്ചക്കറിയായിട്ടും സലാഡായിട്ടും ഫ്രൂട്ട്സ് ആയിട്ടും ഉപയോഗിക്കാം. ജ്യൂസ് അടിക്കാൻ നല്ലത്.
വള്ളിയാണ് ഞാൻ നടാൻ ഉപയോഗിച്ചത്. വള്ളി കട്ട് ചെയ്ത് തൈയാക്കി അങ്ങനെയാണ് നട്ടത്. വിത്തെന്ന് ഉറപ്പിക്കുന്നാകുമ്പം 2 വർഷം എടുക്കും കാ പിടിക്കാൻ. വള്ളിയാകുമ്പോൾ 1 വർഷം കൊണ്ട് കഴിക്കും. ാണ് സലാഡായിട്ടും പച്ചക്കറിയായിട്ടും ഉപയോഗിക്കാം. ബോക്ചോയ്, പാക്ചോയ് എന്നും പറയും. ബോക്ചോയ്. ഇത് ബ്രോക്കോളി. സവാള തൈ റെഡിയാക്കി വെച്ചേക്കാണ്. സ്റ്റീവി എന്ന് പറയും. അതിന്റെ തുളസി നല്ല ഷുഗർ പേഷ്യൻസിനൊക്കെ കഴിക്കാനുള്ളതാണ്. എന്തായിട്ടാണ് ഉപയോഗിക്കുന്നത് അതിന്റെ തുളസി? ചായ ചേർക്കാനാണോ? അത് ഉണക്കി പൊടിച്ച് ചായയിൽ ചേർക്കാം. പിന്നെ അത് ഈ മെഡിസിനൊക്കെ ഹോമിയോ മെഡിസിനൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി. മാസം കൊണ്ട് പൂവിടുന്ന ദുബായ് അഗസ്തിയും ഇവിടെയുണ്ട്. എപ്പോഴും ഇതിൽ പൂവുണ്ടാകും. ചുവപ്പ് നിറമാണ് ഇതിന്റെ പൂവിന്. അപ്പു എന്ന് വിളിക്കുമ്പോ 3 പേര് വിളിയത്. അപ്പു കൃഷി ഓഫീസർ രാഹുൽ സാർ, മീനാക്ഷി മാഡം, സനൽ സാർ, പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു സാർ എന്നിവരോടൊപ്പം കുടുംബശ്രീ യൂണിറ്റ് കടക്കൽ പഞ്ചായത്തും ഈ വീട്ടമ്മയ്ക്ക് നല്ല സപ്പോർട്ടാണ് നൽകുന്നത്. മികച്ച കർഷകയ്ക്കുള്ള അവാർഡിന് നിരവധി തവണ അർഹയായിട്ടുണ്ട് ഈ വീട്ടമ്മ. 2019 സരോജിനി നായിഡു ഫൗണ്ടേഷന്റെ കർഷകശ്രീ പുരസ്കാരം സ്വന്തമാക്കുകയും ചെയ്തു.
ഇനി വരുന്നത് അധ്വാനത്തിന്റെ നാളുകളാണ്. വിതയ്ക്കുന്നത് കൊയ്യാൻ കഴിയും. നാളെ കർഷകർക്കുള്ളതാ. കൃഷി ചെയ്യുന്നവന് അന്നമുണ്ടാകും. അത് കാട്ടിത്തരികയാണ് ഈ വീട്ടമ്മ.